മന്ത്രിയായി ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട് ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തലയിൽ കടിയോയിൽ വെച്ചത്. അപ്പൊ വിമാനത്തിൽ പ്രതിഷേധം എന്ന് മുദ്രാവാക്യം വിളിച്ചാൽ തെറ്റ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മന്ത്രിയുടെ തലയിൽ കരിയോല വെച്ച പാർട്ടിയല്ലേ? വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ എന്താണിപ്പോ? ഇത് കേട്ട് കഴിഞ്ഞാൽ ലോകത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവം നടക്കുന്നത് പോലെ. നിങ്ങളുടെ ചരിത്രമൊന്നും ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഈ രണ്ട് കുട്ടികളുടെ ബാഗിന്റെ ഉള്ളിൽ വെടിയുണ്ടെന്നുണ്ടായിരുന്നില്ല. വിമാനത്തിൽ വെടിയുണ്ട കൊണ്ടുപോയത് ആരാണെന്ന് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. റിവോൾവറുമായിട്ട് നടക്കുന്ന വെടിയുണ്ടയായിട്ട് നടന്നിരുന്നത് ആരാണ് എന്ന് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണം. ഈ കുട്ടികളുടെ കയ്യിൽ വെടിയുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടു കൊല്ലം മുമ്പ് അർണബ് ഗോസ്വാമി പ്ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്ത് വന്നിരുന്ന ഒരു കൊമേഡിയൻ കുനാൽ കമ്പറെ രൂക്ഷമായ ഭാഷയിൽ അയാളെ വിമർശിച്ചു. ഇതുപോലെ രണ്ട് മുദ്രാവാക്യം വിളിയല്ല, വളരെ രൂക്ഷമായി അയാളെ വിമർശിച്ചു. അതിന്റെ പേരിൽ കുനാൽ കമ്പറെ എന്നുള്ള കൊമേഡിയന് മൂന്ന് വിമാനങ്ങളിൽ ബാൻ ഏർപ്പെടുത്തി, നിരോധനം ഏർപ്പെടുത്തി. ആ നിരോധനം ഏർപ്പെടുത്തിയതിനെതിരായിട്ട് സീതാറാം യെച്ചൂരി കൊടുത്തിരിക്കുന്ന ട്വീറ്റ് എന്റെ കയ്യിലുണ്ട്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, അയാൾക്കുള്ള അവകാശമാണ് ഒരാളെ വിമർശിക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേ പാർട്ടിയുടെ നേതാക്കന്മാരാണ്, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. രണ്ട് പ്രതിഷേധം പറഞ്ഞതിന്റെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നു. കുനാൽ കാമ്പറേക്ക് ബാൻ ഏർപ്പെടുത്തിയതിന് മൂന്ന് വിമാന കമ്പനികൾ, നിരോധനം ഏർപ്പെടുത്തിയത് ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് പറഞ്ഞ സീതാറാം യെച്ചൂരിയുടെ പാർട്ടി രണ്ട് പ്രതിഷേധം പറഞ്ഞതിന്റെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. ആരാണ് ഈ അക്രമം തുടങ്ങിയത്? ഇവരല്ല അക്രമം തുടങ്ങിയത്, വ്യാപകമായ അക്രമം. അപ്പോ ഈ വിഷയത്തെ ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയാണ്, മാറ്റാൻ വേണ്ടിയിട്ട് നോക്കിയാണ് ഞങ്ങൾ ഈ സമരവുമായി മുമ്പോട്ട് പോകും. അഞ്ചു ദിവസം കേരളത്തിൽ കറുപ്പിനോട് അലർജിയായിരുന്നു. ഏറ്റവും അവസാനത്തെ പരിപാടിയിലാണ് മുഖ്യമന്ത്രി കറുപ്പിനെ സ്നേഹിച്ചു തുടങ്ങിയത്. ഇപ്പോ മാസ്ക് മാറ്റിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടിയെടുക്കാൻ പോകുന്നു. ഞാൻ പണ്ട് കരുതിയിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ എന്തു വില കൊടുത്ത് സംരക്ഷിക്കുമെന്ന. ഇപ്പൊ ആ മുഖ്യമന്ത്രി അല്ല പിണറായി വിജയൻ. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസ് പറഞ്ഞുവിട്ട രണ്ട് ADGP മാർ, സ്വപ്ന സുരേഷുമായി മധ്യസ്ഥതയ്ക്ക് പോയ ഷാജ് കിരണിന് പറഞ്ഞയച്ച രണ്ട് ADGP മാർ, അത് പുറത്തു വന്നപ്പോ മുഖ്യമന്ത്രിയുടെ മുഖം രക്ഷിക്കാൻ ഒരു വിജിലൻസ് ഡയറക്ടറുടെ കസേര തെറിച്ചു. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചനുസരിച്ച് മാസ്ക് മാറ്റാൻ പോയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി. അതുകൊണ്ട് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, മോളിൽ നിന്ന് ആര് നിയമവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞാലും നിങ്ങളത് കേൾക്കേണ്ട ഒരാവശ്യമില്ല. നിയമവിരുദ്ധമായ ഒരു കാര്യം ചെയ്യണ്ട. നിയമവിരുദ്ധമായ ഒരു കാര്യം ചെയ്താൽ അവസാനം പെട്ടുപോയാൽ നിങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ, മനസ്സിലാക്കിക്കും. വിജിലൻസ് ഡയറക്ടർ അജിത് കുമാറിനും ഇപ്പോ മാസ്ക് മാറ്റാൻ പോയ ഉദ്യോഗസ്ഥന്മാർക്കും സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഇനി ഭാവിയിൽ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ കേസെടുക്കേണ്ട ഒരു ആർക്കെതിരായിട്ടാണ്? വഴിയരികിൽ നിന്ന് കരിങ്കൊടി മുഖ്യമന്ത്രിയെ കാണിച്ചാൽ അതെങ്ങനെയാണ് അക്രമമാവുന്നത്? വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച ചെറുപ്പക്കാരെ കൊല്ലാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ കൂടെ സഞ്ചരിച്ച സുരക്ഷാ ഭടന്മാരുടെ കാറ് 100 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന കാറിന്റെ ഡോർ തുറന്നു വിളിച്ച് വഴിയരികിൽ നിൽക്കുന്നവരെ കൊല്ലാൻ ശ്രമിച്ച ആ വണ്ടിയിലിരുന്നവന്മാർക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്? അല്ലേ, അവർക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്? ആ 100 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന കാറിലിരുന്ന് ലാത്തി കൊണ്ട് വഴിയരികിൽ സമാധാനപരമായി കരിങ്കുടി കാണിക്കാൻ ശ്രമിച്ച പ്രവർത്തകനെ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചവനല്ലേ, അവനെതിരെയല്ലേ കേസെടുക്കേണ്ടത്? ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.